ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് ആരെ കാണുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 16 അല്ലെ, 16ാമത്തെ അധ്യായം. എന്താണ് അധ്യായത്തിന്റെ പേര്? നോക്കിയോ, ദേവ അസുര ദേവാസുര ഭാവങ്ങൾ. ഭാവങ്ങളാണ് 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 ഭാവങ്ങൾ. ഭാവം ഭാവങ്ങൾ പഠിച്ചു വരുമ്പോ നമുക്ക് മനസ്സിലാവും. കറക്റ്റ് പേരാണ് ദേവാസുര ഭാവങ്ങൾ. ഇന്നത്തെ അധ്യായമാണ് ദേവ അസുര ഭാവങ്ങൾ. അതായത് ദൈവികമായിട്ടും ആസുരികവുമായിട്ടുള്ള ഭാവങ്ങൾ. ദേവാസുര എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഇന്നലെ നമ്മൾ 14ാമത്തെ അധ്യായം കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ്? 3 ഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. ആ 3 ഗുണങ്ങളിലുള്ളവരുടെ സ്വഭാവങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കി അല്ലെ. ഇനി 3 ഗുണത്തില് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. കുറെ കാര്യങ്ങൾ നമുക്ക് ഇതിന് കിട്ടാനുണ്ട്. ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. എളുപ്പമുള്ള അധ്യായമാണ്, കേട്ടാ പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. പക്ഷെ കുറച്ച് പാട് നമുക്കത് പ്രാക്ടിക്കലാക്കാനാണ്. അതാണ് പ്രശ്നം. അത്രേ ഉള്ളൂ. ഇന്നലെ 15ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? മെയിൻ ആയിട്ട് പറഞ്ഞത് എന്തൊക്കെയാണ്? ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പറഞ്ഞത് നമ്മള്? ഇന്നലെ അതായിരുന്നു അധ്യായം പുരുഷോത്തമ യോഗം അല്ലെ. ഭഗവാനെ പുരുഷോത്തമം എന്ന് വിളിക്കുന്നത് എന്താണെന്ന്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനായതുകൊണ്ട്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനായതുകൊണ്ട് ഭഗവാനെ എല്ലാവരും എന്ത് വിളിക്കാണ്? പുരുഷോത്തമൻ എന്ന് പറയുന്നു എന്ന് പറഞ്ഞു നമ്മള്. പിന്നെ വേറെന്താ കണ്ടത് ഇന്നലെ? അറിയാല വൃക്ഷം എന്തിനോടാണ് ഉപമിച്ചിട്ടുണ്ടായിരുന്നത്? ഭൗതിക ബന്ധങ്ങൾ. ോടാണത്. കാരണം അതെന്താണ്? അറിയാൽ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? നമുക്കറിയാലേ. അറിയാൽ വൃക്ഷം ഇങ്ങനെ വന്ന് താഴ്ത്തിക്ക് പിന്നെയും വേര് വന്നത് ഇങ്ങനെ മുളച്ചു വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ നമ്മളെ ഭൗതിക ബന്ധങ്ങൾ, നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. ഒന്ന് കഴിഞ്ഞ അടുത്തത് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മല പോലെയാണ് അതില്ലേ. അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും ഒരെണ്ണം. അപ്പൊ അതിനെന്താണ്? ഒരിക്കലും അതിനെന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അതുപോലെയാണ് നമ്മളെ ഭൗതിക ബന്ധങ്ങൾ മനസ്സിലാക്കാൻ. പിന്നെ വേറെന്താ പറഞ്ഞതെന്നല്ലേ? ഭഗവാന്റെ പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? പോഷണം കിട്ടും. പിന്നെ വലിയൊരു കാര്യം ഭഗവാൻ പറഞ്ഞു, മാമൈ വംശോ ജീവലോക ജീവഭൂത സനാതന അല്ലെ. എന്താ പറഞ്ഞത്? എന്താന്ന് പറഞ്ഞു ഭഗവാൻ? എന്താ പറഞ്ഞത്? എന്താണ് അതിന്റെ അർത്ഥം? നമ്മള് ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞോ എന്നല്ലേ? ഇത് പറഞ്ഞെന്ന് ഭഗവാൻ എന്നല്ലേ നമുക്ക് പറഞ്ഞു. 7ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ എന്താണ്? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മള് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നു. പക്ഷെ എന്താ പ്രോബ്ലം? നമ്മൾ മറന്നു പോകണത്. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ ഈ ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുമ്പോ നമ്മൾ എവിടെ നിന്ന് വന്നതാണെന്നോ നമ്മുടെ അച്ഛൻ ആരാണെന്നൊക്കെ നമ്മൾ മറന്നുപോയി. ഇവിടെ വന്നപ്പോ നമ്മൾക്ക് അതൊന്നും ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ടാണ് നമുക്ക് കുറെ കാര്യങ്ങൾ ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. ഇതൊരു ദുർഗുണ പാഠശാലയാണ് സത്യത്തില്. ഇവിടെ നമുക്ക് ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് അവിടേക്ക് പോകാം. പഠിക്കാനായിട്ട് കുറെ കാര്യങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് കുറെ ശാസ്ത്രങ്ങളും വേദങ്ങളും കുറെ സംഭവങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ കൂടെ നമുക്ക് ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് തിരിച്ച് അങ്ങോട്ട് പോകണം. നമ്മള് ഈ ഭൗതിക ലോകത്തുനിന്ന് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകാം. അതാണ് നമ്മുടെ ലക്ഷ്യം ആയിരിക്കേണ്ടത്. ഹരേ കൃഷ്ണ. പിന്നെ വേറെന്താ പറഞ്ഞത്? പിന്നെ ഭഗവാൻ ദഹനാഗ്നിയായി പ്രവർത്തിക്കുന്ന അഗ്നി,
അഗ്നിയായിട്ട് ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചന്ദ്രനില് പ്രകാശം, ആ ചന്ദ്രന് രസം അത് ഭഗവാൻ തന്നെയാണ് നൽകുന്നതെന്നൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ ഇന്നലെ 15-ാമത്തെ അധ്യായം നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചത് അല്ലെ. എല്ലാവർക്കും മനസ്സിലായോ അധ്യായം? ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങള്, അതാണ് ഇന്നത്തെ. അതായത് ദൈവികവുമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ദൈവിക ഗുണങ്ങളും ആസുരിക ഗുണങ്ങളും. 16 അധ്യായം. 17 എടുത്തത്. മാതാജി. ഞാൻ സ്ലൈഡ് ഫസ്റ്റ് എടുത്ത് 17 അത് ചോദിച്ചു. പിന്നെ ഇപ്പൊ ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് നോക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധി ജ്ഞാന യോഗാ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷു ലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗച അദ്രോഹാനാതിമാന്യത ഭവന്തി സമ്പദം ദൈവീ അഭിജാതസ്യ ഭാരത. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ഭഗവാനാണ് ആദ്യം പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സഹജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയിന്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. എന്താ പറയുന്നത് ഇവിടെ? നമ്മൾ ഈ പറഞ്ഞ ഈ ഗുണങ്ങൾ 26 ഗുണങ്ങളുണ്ട്. ഇതെല്ലാം ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണെന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോ എന്ത് ഗുണമാണ്? സത്വഗുണത്തിലുള്ളവർ, അല്ലെങ്കിൽ ആ സത്വഗുണത്തിൽ ദൈവികതകളുള്ളവരെന്ന് പറഞ്ഞാൽ നമുക്ക് സത്വഗുണം പറയാം അല്ലെ. അത്തരത്തിലുള്ള ദൈവിക ഉള്ളത് അല്ലെങ്കിൽ ദിവ്യപ്രകൃതിയിൽ അനുഗ്രഹീതരായവർക്കുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത് 26 ഗുണങ്ങളാണ്. ഏതൊക്കെയാ പറയണത്? ഫസ്റ്റ് നിർഭയത, നിർഭയം, ഭയമില്ലാത്തൊരവസ്ഥ. പിന്നെ വന്നിട്ട് പറഞ്ഞതാണ് അസ്തിത്വത്തിന്റെ ശുദ്ധി. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുമ്പോൾ നിർഭയം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, ഭയമില്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ ഒട്ടും ഒറ്റയ്ക്കല്ല, നമ്മളെ കൂടെ ആരുണ്ട്? ഭഗവാനുണ്ട്. എപ്പോഴും നമുക്ക് ഭഗവാനുണ്ട്, നമ്മളുടെ കൂടെ ഭഗവാനുണ്ട് എന്നുള്ളൊരു ബോധം അല്ലെങ്കിൽ നമുക്കൊരു വിശ്വാസം, അതിനാണ് നമ്മൾ നിർഭയത എന്ന് പറയുന്നത്. രണ്ടാമത്തത് അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുന്നത് എന്താണ്? അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുന്നത് നമ്മളെ ജീവിതം സ്വന്തം ജീവിതത്തെ ശുദ്ധീകരിക്കുന്നത്. നമുക്ക് ഓരോ വ്യവസ്ഥകൾ പറയുന്നുണ്ടല്ലോ, 4 ആശ്രമങ്ങൾ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഓരോ ആശ്രമത്തിലും നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില നിഷ്ഠകൾ ഉണ്ടല്ലോ ഓരോ ആശ്രമത്തിലും. ബ്രഹ്മചര്യത്തിൽ എങ്ങനെയാണ്, ഗൃഹസ്ഥത്തിൽ എങ്ങനെയായിരിക്കണം, അതാണ് അസ്തിത്വത്തിന്റെ ശുദ്ധി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നേടാനുള്ള ഒരു നിഷ്ഠ അതുണ്ടാവണം. പിന്നെ ദാനം ചെയ്യാനുള്ള ഒരു മനസ്സ്, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ. ലോഭമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് മറ്റുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ഒരു ആഗ്രഹങ്ങൾ കുറയുന്നത്. മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം എന്ന് വെച്ചാൽ നമ്മളെ വൃത്തി, അസൂയാരാഹിത്യം, പിന്നെ ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇതെല്ലാം ദിവ്യപ്രകൃതിയിലുള്ള വ്യക്തികളുടെ ലക്ഷണങ്ങളാണ്. അതായത് ദൈവിക ഗുണമുള്ളവരുടെ ലക്ഷണങ്ങളാണെന്ന് പറയും. ഇതിൽ ഏതൊക്കെ നമുക്ക് ഉണ്ടെന്നുള്ള നമ്മൾ ടിക്ക് ചെയ്ത് നോക്കാം. ക്ലാസ് കഴിയുമ്പോഴേക്കും നമുക്ക് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ 26 ഗുണങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്? ഇതിൽ ഉള്ള ഗുണങ്ങൾ നമ്മൾ നിലനിർത്താൻ നോക്കുക, ഇല്ലാത്ത ഗുണങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. 26 ഗുണങ്ങൾ. ഈ 26 ഗുണങ്ങള്
ആധ്യാത്മികമായിട്ട് നമ്മൾ സാമൂഹ്യമായിട്ടും നമുക്ക് തൊഴിൽപരമായിട്ടും നമ്മൾ എന്താണ് നമ്മൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്, വളർത്തിയെടുക്കേണ്ടതാണ് നമ്മൾ ഈ ഗുണങ്ങളെല്ലാം തന്നെ. അപ്പൊ നമ്മൾ എങ്ങനത്തെ ഒരു അവസ്ഥയായാലും നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം, പ്രായോഗികമായിട്ട് ഇത്തരം ഗുണങ്ങൾ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും, ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ ഈ പറയുന്ന 26 ഗുണങ്ങള്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാപി ചാദസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇപ്പൊ ഈ 26 ഗുണങ്ങൾ ദൈവിക ഗുണങ്ങൾ നമ്മൾ കണ്ടു. ഇനി പറയണത് എന്താണ്, 4 ഗുണങ്ങൾ. 4 എത്ര പറഞ്ഞത്? 1 2 3 4 5 6 ഗുണങ്ങളെ പറയുന്നുള്ളൂ ആസുരിക സ്വഭാവത്തിൽ അല്ലെ. എന്തൊക്കെയാണ്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതൊക്കെ എന്താണ്? ആസുരിക സ്വഭാവമാണ്. ആസുര ഗുണത്തിലുള്ളവരുടെ സ്വഭാവം, അവരുടെ എന്തൊക്കെ പറയുന്നത്, ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ അവർക്ക് ഉണ്ടാവുന്നതൊക്കെയാണ് ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഈ പറഞ്ഞതൊക്കെ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെയാണ്. ദൈവിക ഗുണത്തിലുള്ളവരുടെ എന്ത് പറഞ്ഞു? നമ്മൾ 26 കാര്യങ്ങളെ പറഞ്ഞത് അവിടെ അല്ലെ. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് എന്താണ്, ഒരു മാതാവിന്റെ ഗർഭത്തില് അവിടുന്ന് തന്നെ അവർക്ക് എന്ത് വരും, ഈ സ്വഭാവം അവർക്ക് ആർജിച്ചു വരും. അത് വലുതാവുന്നതിനനുസരിച്ച് ഈ സ്വഭാവങ്ങളിൽ എന്ത് കൂടിക്കൊണ്ടിരിക്കും, ഇവരെ ഈ ആസുരി ഗുണങ്ങൾ, ആ ദുർഗുണങ്ങൾ അവർക്ക് വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. അവർക്കത് ശരിക്കും അത് മാറിക്കൊണ്ട് എന്താ പറയാ, വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് പറയാം നമുക്ക് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരെ സംബന്ധിച്ച്. ദൈവി സമ്പത്തി മോക്ഷായ നിബന്ധായ സുരീമത പാശുജ സമ്പദം ദൈവി അഭിജാതസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ ഇവിടെ എന്താ പറയണത്, അഭൗതിക ഗുണങ്ങള്, അതായത് ഭൗതികമല്ലാത്ത ഗുണങ്ങള്. നമുക്കറിയാലേ അഭൗതികം എന്ന് വെച്ചാൽ എന്തായി, ഭൗതികമല്ല. അപ്പൊ അതെവിടേക്ക് മാറി, ആത്മീയത്തിലേക്ക് മാറി അല്ലെ. ആത്മീയ ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും ആസുര ഗുണങ്ങൾ എന്തിന് കാരണമാകുന്നതാണ്, ബന്ധനത്തിന് കാരണമാകുന്നതാണ്. പാണ്ഡുനന്ദന അർജുനനോട് പറയാണ്, നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നീ എങ്ങനെ പിറന്നവനാണ്, ദൈവിക ഗുണങ്ങളോട് കൂടി പിറന്നവനായതുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിനക്ക് പ്രോബ്ലം വരുന്നത് എവിടെയാണ്, നീ ആരാണ്, ക്ഷത്രിയനാണ്. അപ്പൊ നിന്റെ ധർമ്മം ചെയ്തില്ലെങ്കിൽ നീ ചെയ്യുന്നത് എന്തായിട്ട് മാറും, നീ ആസുരിക ഗുണത്തിൽ, നീ ആസുരിക സ്വഭാവമായിരിക്കും ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ നമ്മൾ കടമ നമ്മൾ നിർവഹിച്ചില്ലെങ്കിൽ നമ്മൾ അർജുനൻ എന്തായി ചെയ്യുന്നത്, അസുര സ്വഭാവത്തിലേക്ക് പോകുക. അതായത് അർജുനൻ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അർജുനൻ ചെയ്യുന്നത് എന്താണ്, ദൈവിക സ്വഭാവമാണ് അവിടെ കാണിക്കുന്നത്. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അവിടെ പ്രവർത്തിക്കുകയാണ്, തന്റെ ധർമ്മം പാലിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലോ, അർജുനൻ ചെയ്യുന്നത് എന്തായിട്ട് മാറാണ്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് മാത്രല്ല, അർജുനന്റെ ധർമ്മം നമുക്കറിയാം, ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് എന്ത് സ്വഭാവം ആവുകയാണത്, ആസുരിക സ്വഭാവത്തിലേക്കാണ് അത് പോകുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോഴാണ് അർജുനൻ എന്തായി മാറുന്നത്, ആസുരിക സ്വഭാവത്തിലേക്ക് പോകാം. അർജുനോട് പറയണ, നീ ദൈവിക ഗുണങ്ങളിൽ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ദൗഭൂതസ്വർഗലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. അപ്പൊ അർജുനനോട് പറയാണ്, ഈ ലോകത്തില് 2 സൃഷ്ടികളേ ഉള്ളൂ, ഒന്നുകിൽ ആസുരിക സ്വഭാവം അല്ലെങ്കിൽ ദൈവിക സ്വഭാവം. ഈ 2 തരത്തിലാണ് വരുന്നത്, ആസുരിക സ്വഭാവം, ദൈവിക സ്വഭാവം. അതായത് തിഥിയുടെയും അതിഥിയുടെ മക്കളാണ് ആര്, അസുരന്മാരും ദേവന്മാരും. തിഥിയുടെ മക്കള് അസുരന്മാര്, അതിഥിയുടെ മക്കള് ദേവന്മാര്. അപ്പൊ ഒരു കൂട്ടർ എന്താണ്, ശാസ്ത്രവിധി പ്രകാരം ശാസ്ത്രങ്ങളിൽ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നു, വേറൊരു കൂട്ടർ ശാസ്ത്രങ്ങളൊന്നും പാലിക്കാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നു. അപ്പൊ അവര് ആസുര സ്വഭാവത്തിലുള്ളവര്, ശാസ്ത്രത്തിനെ ഫോളോ ചെയ്യുന്നവര് ഏതാണ്, ദൈവിക ഗുണത്തിലുള്ളവർ. അപ്പൊ ഈ 2 വിഭാഗങ്ങളുള്ളൂ, ഒന്ന് ആസുര സ്വഭാവം, ഒന്ന് ദൈവിക സ്വഭാവം. ശാസ്ത്രത്തിനനുസരിച്ച് ജീവിക്കുന്നവര് ദൈവികരും അല്ലാത്തവര് അസുരന്മാരുമായിരിക്കും, ആസുരിക സ്വഭാവത്തിലുള്ളവരും ആയിരിക്കുമെന്ന് ഇവിടെ പറയാണ്. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിദുരാസുരഃ ന ശൗചം നാപി ചാചാരോ
സത്യം തേഷു വിദ്യതേ, ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ എങ്ങനെയാണ്? അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. പിന്നെ വിശുദ്ധി, ചെയ്യേണ്ടത് എന്താണെന്ന് അറിയില്ല, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് അവർക്കറിയില്ല. കാരണം അവർ ശാസ്ത്രത്തിനോ എതിരെ പ്രവർത്തിക്കുന്നവരാണ്, ശാസ്ത്രങ്ങളൊന്നും അറിയാത്തവരാണ്. അപ്പൊ പിന്നെ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ളത് അവർക്ക് മനസ്സിലാകില്ല. പിന്നെ അവർക്ക് വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധത ഉണ്ടാവില്ല. ഇതൊന്നും ആർക്കുണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. ധർമ്മശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാത്തത് കൊണ്ട് തന്നെ ആ നിയമങ്ങളോ കാര്യങ്ങളോ അവർക്ക് അറിയില്ല. എന്നാ അറിയുന്നവർ പറയുന്നത് അനുസരിക്കാൻ അവർ തയ്യാറാകുന്നുമില്ല. അങ്ങനെ ഒരു തരത്തിലും അവർക്ക് ഈ ദൈവിക ഗുണത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വിഭാഗം നമുക്ക് പറയാം. അത് ശാസ്ത്രങ്ങളൊന്നും ഫോളോ ചെയ്യാതെ ഒന്നിനെ കുറിച്ചും ശ്രദ്ധിക്കാത്ത ആ ഒരു വിഭാഗത്തിലുള്ളവരാണ്, തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തില് ഉള്ളവര്. ഭഗവാന്റെ നാമം ജപിക്കാനോ ഒന്നും ചെയ്യാനായിട്ട് അവർക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യങ്ങൾ, അത് ചെയ്യാൻ പോയിട്ട് അതിനെ കുറിച്ച് കേൾക്കാൻ പോലും അവർക്കൊരു താല്പര്യം ഇല്ലാത്തതായിരിക്കും ആസുരിക സ്വഭാവത്തിലുള്ളവര്. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ കരുതുന്നത്. അപ്പൊ ഇവര് വിചാരം എന്താണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ അസത്യമാണ്, പിന്നെ അടിസ്ഥാനരഹിതമാണെന്നും ഇതിന് നിയന്താവായിട്ട്, ഇതിനെ നിയന്ത്രിക്കാൻ ഒരു ഈശ്വരൻ ഉണ്ടെന്നും ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അവർ ഈ പ്രപഞ്ചത്തെ ഒരു മായാ കാഴ്ചയായിട്ടാണ് അവർ കാണുന്നത്. അവർക്ക് ഇതിനെ കുറിച്ച് അവർക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ചിന്തയും അവർക്ക് ഐഡിയ ഇല്ല. പിന്നെ അവരുടെ വിചാരം എന്താണ്? ലൈംഗികമായിട്ടുള്ള അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം, അതിന് വേണ്ടിയിട്ടുള്ളതാണ്, കാമമല്ലാതെ മറ്റൊന്നും ഇവിടെ ഒരു കാരണമായിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തില് ഉള്ളവർ. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടമാത്മാൽപ ബുദ്ധയഃ പ്രഭാവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ട ഒരു അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളാണ് ഇവര് പറയുന്നത് അല്ലെ. അതായത് ഈ ലോകം തന്നെ എന്താണ് പറയുന്നത്? ഭഗവാൻ സൃഷ്ടിച്ചതാണെന്ന് അവർ ചിന്തിക്കുന്നില്ല, ഇതിനൊരു അടിസ്ഥാനം ഇല്ല എന്ന് വിചാരിക്കുന്നവരാണ്. കാരണം ഈ ലോകം എന്തിനാണ്? നമ്മുടെ ആഗ്രഹങ്ങൾ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ലോകമെന്ന്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ളതാണ്, നമുക്ക് ഇഷ്ടം പോലെ ജീവിക്കാനുള്ളതാണെന്നാണ് ആര് പറയുന്നത്? ഈ ആസുരിക സ്വഭാവികൾ ചിന്തിക്കുന്നത് തന്നെ. അപ്പൊ അവരെന്താണ് ചെയ്യുന്നത്? അതില് ആസുരിക സ്വഭാവികള് ഇത്തരത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ട ഒരു അസുരന്മാരായിട്ടുള്ള ഈ അല്പബുദ്ധികൾ എന്താണ്? ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിലേക്ക് പോലും അവര് ഏർപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ നമുക്ക് എന്താ പറയാ, ആധുനികമായിട്ട് നേട്ടമാണെന്ന് കരുതാവുന്ന രീതിയിലുള്ള അണ്വായുധ പ്രവർത്തനങ്ങൾ, അണ്വായുധം, പിന്നെ അതുപോലെ തന്നെ മറ്റേ ബോംബുകൾ, കാര്യങ്ങൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇവർക്ക്, കാരണം ഇവർ ഈ പ്രപഞ്ചത്തിനെ കുറിച്ചോ മറ്റുള്ളവരെ കുറിച്ചോ ഒന്നും ചിന്തിക്കാത്തവരാണ് അവര്. അപ്പൊ അല്പബുദ്ധികളാണ് അവര്. അപ്പൊ അത്തരത്തില് ലോകത്തെ നശിപ്പിക്കുന്ന കൊടും ക്രിയകളിലൊക്കെ ഏർപ്പെട്ടു പോകുന്നതാണ് ഇത്തരത്തിലുള്ള സ്വഭാവമുള്ളവര്. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത സദ്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടമായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ ഇവർക്ക് എന്താണ് ഇവർ പറഞ്ഞ? അടക്കാനാവാത്ത കാമം പൂണ്ടും അവരുടെ ആ ഒരു ആഗ്രഹം, അടക്കാനാവാത്ത ആഗ്രഹം കൊണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയിട്ടും, ദമ്പം അതായത് നമ്മള് എന്താ പറയാ, ദമ്പമാനമതാന്വിതം എന്ന് പറഞ്ഞാല് നമ്മള് ദമ്പമാനമതം ഇവയുള്ളവരായിട്ട്, അതായത് നമുക്ക് കൂടുതൽ ആ ദുരഭിമാനം, കൂടുതൽ നമ്മള് മറ്റുള്ളവര് നമ്മളെ നല്ലത് പറയണം, നമ്മളെ ബഹുമാനിക്കണം എന്നൊക്കെ ഉള്ളൊരു ആ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അവര് വ്യാമോഹിതരായിട്ട് ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങള് ചെയ്തുകൊണ്ട് പോകുന്നവരാണ് ആര്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര്. ഇവിടെ കാണുന്നത് ദക്ഷ പ്രജാപതിയാണ് നമ്മളിവിടെ കാണുന്നത്. ദക്ഷ പ്രജാപതി ആരാണെന്ന് കേട്ടിട്ടുണ്ടോ? സതീദേവിയുടെ അച്ഛൻ.
സതീദേവിയുടെ അച്ഛനാണ് അല്ലെ. സതീദേവി എന്ന് പറഞ്ഞാല് മഹാദേവന്റെ ഭാര്യയാണ് സതീദേവി. അപ്പൊ സതീദേവിയുടെ അച്ഛനാണ്. അപ്പൊ സതീദേവി വിവാഹം കഴിക്കുന്ന സമയത്ത്, മഹാദേവനെ വിവാഹം കഴിക്കുമ്പോ ആർക്കും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. ദക്ഷ പ്രജാപതിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല വിവാഹം കഴിപ്പിക്കാനായിട്ട്. കാരണം പ്രജാപതിയാണ്. അപ്പൊ പ്രജാപതിയുടെ മകൾ അത്രയും നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പക്ഷെ സതീദേവിക്ക് ആര് മാത്രാണ് ഭർത്താവ്? മഹാദേവൻ മാത്രമാണ് ഭർത്താവ്. മഹാദേവനാണെങ്കിലോ രാജാവല്ല, എന്താണ് നമുക്കറിയാം അല്ലെ, ഡ്രസ്സ് എങ്ങനത്തെയാണ്, കഴുത്തിൽ പാമ്പാണ്. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ട് പ്രജാപതിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ പ്രജാപതി അവിടെ എന്താണ്, ഒരു യാഗം നടക്കാണ്. ഒരു സദസ്സിൽ ഒരു യാഗം നടക്കുമ്പോ, യജ്ഞം നടക്കുമ്പോ എല്ലാവരും വരും. എല്ലാവരും ഇരിക്കുന്ന സമയത്താണ് പ്രജാപതി വരുന്നത്. അപ്പൊ പ്രജാപതിയെ കാണുമ്പോ ആ സദസ്സിലിരിക്കുന്ന എല്ലാവരും, മഹാദേവനുണ്ട്, എല്ലാവരും ഉണ്ട്, ഭഗവാൻ വിഷ്ണു ഉണ്ട്, പിന്നെ ബ്രഹ്മദേവനുണ്ട്, എല്ലാ ദേവി ദേവന്മാരെല്ലാവരും ഉണ്ട്. ഇപ്പൊ പ്രജാപതിയെ കാണുമ്പോ എല്ലാവരും വണങ്ങും. പക്ഷെ മഹാദേവൻ ആ സമയത്ത് വിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മഹാദേവൻ പ്രജാപതിയെ കണ്ടപ്പോ വണങ്ങിയില്ല. അപ്പൊ പ്രജാപതി എന്ന് വെച്ചാൽ ഭാര്യയുടെ അച്ഛനാണ് അല്ലെ. പക്ഷെ എല്ലാവരും വണങ്ങി, അദ്ദേഹം വണങ്ങാതെ കണ്ടപ്പോ ആർക്ക് ഇഷ്ടായില്ല? പ്രജാപതിക്ക് അത് ഇഷ്ടായില്ല. പ്രജാപതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അഹങ്കാരമായി. പ്രജാപതി ബ്രഹ്മാവിന്റെ മകനാണ്, എല്ലാവരും തന്നെ ബഹുമാനിക്കണം എന്നുള്ളൊരു ബുദ്ധി ആർക്ക് വന്ന്? ഈ പ്രജാപതിക്ക് വന്നു. അപ്പൊ ആ യജ്ഞത്തില് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ യജ്ഞം അലങ്കോലമായി അവിടെ. അങ്ങനെ ആ യജ്ഞം അലങ്കോലമായി. അങ്ങനെ അത് കഴിഞ്ഞു. അതിനുശേഷം പിന്നെ പ്രജാപതി താൻ ഒരു യജ്ഞം വെക്കാണ്. ദക്ഷൻ തന്റെ വീട്ടില് ഒരു യജ്ഞം വെക്കുമ്പോ ആരെ വിളിക്കില്ല? മകളെ സതീദേവിയെ, ഭർത്താവിനെ, മഹാദേവനെ വിളിക്കില്ല. ബാക്കി എല്ലാവരും വിളിക്കും. അങ്ങനെ സതീദേവി ഇത് അറിയാണ്, ഇങ്ങനെ ഒരു യജ്ഞം വെക്കുന്നുണ്ടെന്ന് വെച്ചൊന്നും തന്നെ മാത്രം വിളിച്ചില്ല. അപ്പൊ സതീദേവി മഹാദേവനോട് പറയാണ്, നമുക്ക് പോകാം, നമ്മളെ വീടല്ലേ, നമുക്ക് കുഴപ്പമില്ല, പോവാന്ന്. സാധാരണ ഭാര്യമാര് പറയുന്ന പോലെ. പക്ഷെ മഹാദേവൻ ആദ്യം വേണ്ടാന്ന് പറയും. ലാസ്റ്റ് സമ്മതിക്കാതെ മഹാദേവൻ നിവൃത്തില്ലാതെ മഹാദേവൻ സതീദേവിയോട് പോയിക്കോളാൻ പറയും. കൂടെ ഭൂതഗണങ്ങളെയും കൂടി വിടും. മഹാദേവൻ പോയില്ല, ബാക്കി വിടും. അങ്ങനെ അവിടെ ചെല്ലുമ്പോ എന്താണ്, എല്ലാവർക്കും യജ്ഞശിഷ്ടം വെച്ചിട്ടുണ്ട്. പക്ഷെ മഹാദേവന് മാത്രം ചെയ്തിട്ടില്ല. അപ്പൊ സതീദേവിക്ക് അവിടെ ചെന്നപ്പോ തന്നെ സതീദേവിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അമ്മയുണ്ട്, സഹോദരിമാരുണ്ട്, ആരും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അച്ഛനെ പേടിച്ചിട്ട് അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ അച്ഛനും തന്നെ മൈൻഡ് ചെയ്തില്ല. അപ്പോ സതീദേവിക്ക് ഇത് കണ്ടപ്പോ ഭയങ്കര വിഷമവും ദേഷ്യവും ഒക്കെ കൂടി വന്നു. കാരണം മഹാദേവനാണ് അല്ലെ, മഹാദേവന് യജ്ഞശിഷ്ടം വെക്കാതെയാണ് അവിടത്തെ കർമ്മങ്ങൾ ചെയ്യാൻ പോകുന്നെന്ന് കണ്ടപ്പോ സതീദേവി അച്ഛനോട് ചൂടായി സംസാരിക്കുകയാണ്. അപ്പൊ അത് ദേഷ്യത്തില് പ്രജാപതിക്കും ആ ദേഷ്യത്തിൽ കുറെ ഇങ്ങനെ പറഞ്ഞപ്പോ ആ സതീദേവിക്ക് തിരിച്ച് ഭർത്താവിന്റെ അടുത്ത് പോകാനും പറ്റുന്നില്ല. കാരണം ഭർത്താവിന്റെ അടുത്ത് സംസാരിച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ അച്ഛൻ ചെയ്യുന്ന പ്രവൃത്തി അതിനേക്കാളും പ്രശ്നമാണ്. അപ്പൊ സതീദേവി അവിടെ തന്നെ ഒരു യജ്ഞകുണ്ടത്തില് സതീദേവി സ്വയം ജീവൻ ഒടുക്കുകയാണ് ചെയ്യണത്. ഇത് അറിഞ്ഞ മഹാദേവൻ വന്നിട്ട് ദേഷ്യത്തിന് എന്ത് ചെയ്യാണ്? ഇപ്പോ ഈ പ്രജാപതിയുടെ തല അറുത്ത് മാറ്റാണ് ചെയ്യണത്, താണ്ഡവം ചെയ്യാണ് അവിടെ. അങ്ങനെ പിന്നെ വിഷ്ണു ഒക്കെ സമാധാനിപ്പിച്ചിട്ടാണ് അത് ശാന്തമാകുന്നത്. അപ്പൊ ഈ ദക്ഷ പ്രജാപതിയുടെ ഈ ആസുരിക സ്വഭാവം, അതായത് തന്നെ എല്ലാവരും ബഹുമാനിക്കണം, താനാണ് ഏറ്റവും നല്ല, അങ്ങനത്തെ ഒരു രീതിയിൽ ചിന്തിച്ചത് കൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾ ആര് ചെയ്തത്? ഈ ദക്ഷ പ്രജാപതി ചെയ്തത്. അതിന്റെ ഫലമായിട്ടാണ് സ്വന്തം മകളുടെ ജീവൻ പോയി, യജ്ഞങ്ങൾ അലങ്കോലപ്പെട്ടു, എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെ മഹാദേവൻ വന്നു. അങ്ങനെ മഹാദേവൻ വന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ തല മാറ്റാണ് ചെയ്തത്. തല അറുത്ത് മാറ്റും. അങ്ങനെ വരുന്നത് ആരെ? വീരഭദ്രനാണ് അതിൽ നിന്ന് വരുന്നത്. ഭഗവാന്റെ മഹാദേവന്റെ ജടയിൽ നിന്ന് വീരഭദ്രനും ഭദ്രകാളി. വീരഭദ്രനും വീരഭദ്രനാണ് ഇതിൽ വരുന്നത്. വീരഭദ്രൻ എനിക്ക് പേര് ഓർമ്മയില്ല ആരാന്ന്. അപ്പൊ അങ്ങനെ വന്നിട്ട് ദക്ഷ പ്രജാപതിയുടെ തല കളഞ്ഞു. അതിനുശേഷം പിന്നെ ദക്ഷ പ്രജാപതിക്ക് തന്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് പിന്നെ ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദക്ഷ പ്രജാപതിക്ക് തന്റെ തെറ്റ് മനസ്സിലാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ആസുരിക സ്വഭാവത്തിന്റെ ഒരു മൂർധന്യാവസ്ഥ, ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവണില്ല, മറ്റുള്ളവർക്ക് ഗുണം ഉണ്ടാവണില്ല, ആർക്കും ഗുണം ഉണ്ടാവുന്നില്ല. നേരെ മറിച്ച് എന്താണ്, എല്ലാവർക്കും ഉപദ്രവം വരുന്നത് കൊണ്ട് ആർക്കും. കാരണം ഇപ്പൊ ഇവിടെ സതീദേവിയുടെ ജീവൻ പോയി, അതേപോലെ തന്നെ ആ യജ്ഞം മുഴുവൻ അലങ്കോലപ്പെട്ടു, കുറെ പ്രശ്നങ്ങൾ അതിന്റെ പിന്നിൽ അവിടെ നടന്നില്ല. അപ്പൊ ഇതൊക്കെ എന്താ കാരണം? ആസുരിക സ്വഭാവം, തന്റെ അഹംഭാവം, താനാണെന്നുള്ളൊരു ഭാവം, അതാണ് ഇതൊക്കെ ആരെ കൊണ്ട് ചെയ്യിക്കുന്നത്? ദക്ഷ പ്രജാപതിയെ കൊണ്ട് അവിടെ ചെയ്യിച്ചത്. അപ്പൊ തന്റെ മകളാണ്, മകളുടെ ഭർത്താവാണ് എന്നുള്ള ചിന്ത പോലും ആർക്കുണ്ടായിരുന്നില്ല. ആ ആസുരിക സ്വഭാവത്തിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയാലുള്ള ഒരു അവസ്ഥയാണത്. നമുക്ക്
ബന്ധങ്ങളെ കുറിച്ചോ ഒന്നിനെ കുറിച്ച് നമുക്ക് അറിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പറയില്ലേ, കണ്ണ് കാണാത്തൊരവസ്ഥ, നമ്മൾ ദേഷ്യം വന്ന കണ്ണ് കാണാത്തൊരവസ്ഥ അല്ലെ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതേപോലെയാണ് പറയുന്നത്. അപ്പൊ ആസുരിക സ്വഭാവത്തിന്റെ പ്രോബ്ലം അവിടെയാണ് നമ്മൾ കാണുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 11-12 ഇതിൽ പറഞ്ഞിട്ടില്ല, പറയാം. ചിന്തമാ പരിമേയാം ച പ്രളയാന്തമുപാശ്രിതഃ കാമോപഭോഗ പരമ ഏതാവാതിഥി നിശ്ചിതഃ ആശാപാശാശതൈർബദ്ധ കാമക്രോധാപരായണഃ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യയേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. ഇക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇവരുടെ വിചാരം എന്താണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ ഇന്ദ്രിയ സന്ദർപ്പണം, ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവർ ജീവിതാവസാനം വരെ എങ്ങനെയായിരിക്കും? അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടുന്നവരായിരിക്കും. കാരണം എന്താണ്? എപ്പോഴും നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങളാണ് നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന വെച്ചാണ് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ ജീവിതാവസാനം വരെ നമുക്ക് എന്താണ്? ടെൻഷനാണ്. കാരണം അത് സാധിക്കോ, അത് നടക്കോ, അത് എപ്രകാരമായിരിക്കും, അത് അങ്ങനെ ആയിരിക്കും നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറഞ്ഞ, അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ധനം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള ധനം നമുക്കില്ലാതെ വരുമ്പോ നമ്മൾ എന്താണ്? അന്യായമായിട്ട് നമ്മള് ധനം സമ്പാദിക്കാനൊക്കെ തുടങ്ങും. സുഖഭോഗങ്ങൾക്കായിട്ട്, കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട്, ഇതൊക്കെ കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അന്യായമായിട്ടൊക്കെ ധനം സമ്പാദിക്കാനൊക്കെ നമ്മൾ തുടങ്ങും. അതായത് നമ്മുടെ ആ ആഗ്രഹങ്ങളാണ്, ഇന്ദ്രിയ സന്ദർപ്പണമാണ് നമ്മൾ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. ആസുര സ്വഭാവികൾ എങ്ങനെയാ വിചാരിക്കുന്നത്? മധ്യമയ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമപി മേ ഭവിഷ്യതി പുനർധനം അസമായാഹതൗ ശത്രുർഹാനിഷേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ധനവാൻ സുഖി ആട്യോപി ജനവാനസ്മി കോന്യോസ്തി സദൃശ്യോ മയാ യക്ഷേ ദാസ്യാമി മോദിഷ്യ ജ്ഞാന വിമോഹിതഃ. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും. എന്താ ആസുര സ്വഭാവി വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, ഇത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊല്ലും, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കളും ഉണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോ ആസുര സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് കുറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ എന്ത് ചെയ്യും? ഇനിയും ധനം ആർജിക്കും. കാരണം നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ പൈസ കൂട്ടാൻ വേണ്ടിയിട്ട്. ഇത്ര ധനം എനിക്ക് ഇപ്പൊ ഉണ്ട്, ഞാൻ അത് ഭാവിയിൽ ഇനിയും കൂട്ടി കൊണ്ടുവരികയും ചെയ്യും. പിന്നെ അയാൾ എന്റെ ശത്രുവാണ്. ഒരു ശത്രു ആവുന്നത് എപ്പോഴാണ്? നമ്മളെക്കാളും കൂടുതൽ നല്ല രീതിയിൽ വരുമ്പോ നമുക്ക് അയാൾ ശത്രുവായിട്ട് മാറും. അപ്പൊ ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ എന്ത് ചെയ്യും? കൊല്ലും. എല്ലാത്തിന്റെ ഉടമ ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. ഞാൻ എന്താണ്? സുഖിയാണ് ഞാൻ. പിന്നെ എല്ലാം തികഞ്ഞവനാണ് ഞാൻ, ബലവാനാണ്, സന്തുഷ്ടനും സമ്പന്നനുമാണ്. പിന്നെ കുലീനരായിട്ടുള്ള കുറെ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനുമായിട്ട് ആരുമില്ല, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇങ്ങനെ അവരെന്താണ്? അജ്ഞാനം കൊണ്ട് മോഹിതരാവാണ് ചെയ്യുന്നത്. അങ്ങനെ അവരവരുടേതായ രീതിയിൽ കുറെ പ്ലാനിങ് ഉണ്ടാക്കി ചെയ്ത് പ്രവർത്തിച്ചു പോകാനായിട്ട് ചെയ്യുന്നവരായിരിക്കും ആര്? ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തില് ഉള്ളവര്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായ അവർ നരകത്തിൽ വീഴും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ പലതരത്തിലുള്ള ആകാംക്ഷകളിലൊക്കെ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട്, അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ ആസക്തി കൂടിയിട്ട് അവർ എവിടേക്കാ വീഴുന്നത്? നരകത്തിൽ ചെന്ന് വീഴവര്. അനേക ചിത്ത വിഭ്രാന്ത
മോഹജാലാസമാവൃതഃ. പറഞ്ഞതല്ല, 17-ാമത്തെയാണല്ലോ, സോറി. ആത്മസംഭാവിത സ്തബ്ധ ധനമാനാമധാനിതഃ യജന്തേ നാമ യജ്ഞൈസ്തേ ദമ്പേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യും? തങ്ങളാണ് ഏറ്റവും വലുത് അല്ലെ, തങ്ങളാണ് ഏറ്റവും വലുത്, തങ്ങളെക്കാളും വലിയ ഈശ്വരനൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നവരായിരിക്കും ഇത്തരത്തിലുള്ള അസുര സ്വഭാവികള്. അപ്പൊ അവരെന്ത് ചെയ്യും? അവര് നമ്മൾ ഈ പറഞ്ഞ നിബന്ധനകൾ അനുസരിക്കാതെ, വിധികളൊന്നും അനുസരിക്കാതെ അവർക്ക് ഇഷ്ടമായ രീതിയിൽ, അവർക്ക് ചിലപ്പോൾ അവരുടെ പേരിന് വേണ്ടി, അവരുടേതായ രീതിയിൽ പേരിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കും. അത്തരത്തിൽ ചെയ്യുന്നതാണ് ആര്? ഈ പറഞ്ഞ ആസുരിക സ്വഭാവികള്. കാരണം അവരുടെ തന്നെ ഒരു ഈശ്വരൻ സൃഷ്ടിക്കാം, അതല്ലെങ്കിൽ അവരെന്താണ് ദേവന്മാരൊക്കെ അവരുടെ രീതിയിൽ, അവർക്ക് തോന്നുന്ന രീതിയിൽ, അതായത് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞ പ്രകാരമായിരിക്കില്ല, അവർക്ക് തോന്നുന്ന രീതിയിൽ അവരെന്ത് ചെയ്യും? അവർ ഈ പറഞ്ഞ പോലെ ആരാധന നടത്തും, അവരുടെ രീതിയിൽ അവരൊക്കെ ചെയ്യും. അങ്ങനെ യജ്ഞങ്ങളൊക്കെ അവരനുഷ്ഠിച്ച് അവരുടെ രീതിയിൽ തന്നെ ആരാധിക്കും. കാരണം അവർക്കൊന്നും ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിയുന്നില്ല, അവരെന്ത് ചെയ്യുന്നില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കില്ല. അവരുടേതായ രീതിയിൽ ഒരു നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെയായിരിക്കും ആര് ചെയ്യുന്നത്? ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യുന്നത്. അഹങ്കാരബലം ദർപ്പം കാമം ക്രോധാത് സംശ്രിതഃ മാമാത് പരദേഹേഷു പ്രതിഷന്തോഭിസൂയകഃ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഠിക്കുന്നു. ഇവരെന്താ ചെയ്യുന്നത്? അസുരന്മാര് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ പരിഭ്രാന്തരായിട്ട്, മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇതിൽ പരിഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പിഴയ്ക്കും. അവര് ശരിയായ ധർമ്മത്തെ പിഴയ്ക്കുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. കാരണം അവരെന്താണ്? തങ്ങളുടെയും അന്യരുടെ ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായിട്ട്, കാരണം ഭഗവാൻ ഇല്ലാന്ന് വിശ്വസിക്കുന്നവരാണ് അവര് അല്ലെ. കാരണം ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരതിനൊരു മായാലോകമായിട്ടാണ് അവർ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെയാണ്? ഭഗവാനോടും അവർക്ക് എന്തില്ല? യാതൊരുവിധ താല്പര്യമില്ല. അങ്ങനെ അവർ ധർമ്മത്തെ സ്വയം പഴിക്കുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവര്. താനേഹം തിഷിത ക്രൂരാൻ സംസാരേഷു നരാധമാൻ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായി മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? ഇപ്പോ ഭഗവാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവരെ, ഈർഷ്യാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഇത്തരത്തിലുള്ള മനുഷ്യ അധമന്മാര്, ഇവരെന്താ പറയണത്? ഈ മനുഷ്യ അധമന്മാരെന്നാണ് ഇവരെ പറയുന്നത്. ഇത്തരത്തിലുള്ള മനുഷ്യ അധമന്മാര് ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെയാണ് അവർ വീണ്ടും വീണ്ടും ജനിക്കുന്നത്. അതായത് ഭഗവാനെ കാണാൻ ഒരു അവസരം പോലും ആർക്ക് കിട്ടുന്നില്ല, ഭഗവാൻ അറിയാനായിട്ട് അവർക്ക് കിട്ടുന്നില്ല. ഇവര് വീണ്ടും താഴ്ന്ന യോനിയിലേക്ക്, ആസുര യോനികളിലേക്ക് തന്നെ വന്നിട്ട് ഇവര് വീണ്ടും ജന്മമെടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു അവസരം അവർക്ക് കിട്ടുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അവരുടെ രീതിയിൽ അവർ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നത് ആയതുകൊണ്ട് തന്നെ അവരെ ജന്മം എന്തെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അവര് വീണ്ടും താഴ്ന്ന യോനികളിലേക്ക് ജന്മം എടുത്തു പോകാണ്. അവർക്ക് ഒരിക്കലും എന്ത് കിട്ടുന്നില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി മാമാ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ് ഇവിടെ? ആസുര ജീവികളില് അനേകം തവണ ജന്മമെടുത്തതിന് ശേഷവും ഇവർക്ക് എന്താ സംഭവിക്കുന്നത്? ഇവര് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. താഴ്ന്ന തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടാണ് ചെയ്യണത്. അപ്പോ ഭഗവാൻ ആരാണ്? കാരുണ്യമൂർത്തിയാണ് ഭഗവാൻ. ആ കാരുണ്യമൂർത്തിയായിട്ടുള്ള ഭഗവാൻ
ഈ ആസുര സ്വഭാവത്തിലുള്ളവരെ ഒരിക്കലും എന്ത് സംഭവിച്ചില്ല, അവരെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം പോലും അവരുടെ അടുത്തൊരു കനിവ് ആർക്കില്ല, ഭഗവാൻ ഇല്ല എന്ന് പറയും. മനസ്സിലാക്കാം നമുക്ക് ഇവിടെ. അതായത് അവർ ഓരോ ജന്മം എടുക്കും തോറും അവരെന്താണ് ഇത്തരത്തിലുള്ള ആസുരികമായിട്ടുള്ള യോനിയിലേക്ക് അല്ലെങ്കിൽ രാക്ഷസീയമായ ഗർഭങ്ങളിലേക്കാണ് അവര് പോകുന്നത്. അവർക്കൊരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. അധികം നീചങ്ങളായ തലങ്ങളിലേക്കാണ് താഴ്ത്തപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എത്രയും കാരുണ്യവാനാണെന്ന് പറഞ്ഞാലും ആസുര സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാൻ അറിയാനായിട്ടുള്ള ഒരു അവസരം ആര് കൊടുക്കുന്നില്ല? ഇവിടെ ഭഗവാൻ കൊടുക്കുന്നില്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ത്രിവിധം നരകസ്വേദ്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന് കവാടങ്ങൾ 3 കവാടങ്ങളാണ് നരകത്തിനുള്ളത്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഈ 3 എണ്ണാണ് നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന നമ്മളെ കവാടം. ഏതൊക്കെയാണ് 3 കാര്യങ്ങള്? ഒന്ന് നമ്മളെ കാമം, ആഗ്രഹങ്ങള്. ക്രോധം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ദേഷ്യം അല്ലെ. ലോഭം എന്ന് പറഞ്ഞാലാണ് ഭൗതികമായിട്ടുള്ള ധനത്തിനോടുള്ള ഒരു ആഗ്രഹം, ധനം സമ്പാദിക്കാനൊക്കെ ഉള്ള ആഗ്രഹത്തിന് നമുക്ക് എന്ത് പറയാം? അങ്ങനത്തെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ധനം, അത് കൂടുതൽ ധനം ഉണ്ടാക്കുക, കൂടുതൽ അതൊക്കെ ഉണ്ടല്ലോ, ലോഭം പറയുക. അപ്പൊ കാമം, ക്രോധം, ലോഭം, ഈ 3 കാര്യങ്ങളാണ് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നത്? നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യും? ഇതിനെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴി തെളിയിക്കുന്നതാണ് ഈ 3 കാര്യങ്ങൾ. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഇതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അല്ലെങ്കിൽ നമ്മൾ എവിടേക്കാ പോണത്? ആസുരമായിട്ടുള്ള ആ നിലയിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യത കൂടുതലുള്ള. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ബുദ്ധിയുള്ള നമ്മൾ ഇതിൽ നിന്നും ഒഴിവാകാനായിട്ട്, ഇതിനെ ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഏതേ വിമുക്ത കൗന്ദേയ തമാദൗരൈസ്ത്രീഭിർനരഃ ആചാര്യത്യാത്മനാശ്രയ സതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവൻ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ കുന്തിപുത്രനോട് പറയാണ്, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവൻ, ഈ 3 എണ്ണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുക. ഇതിൽ നിന്നൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ എത്രത്തോളം നമ്മൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമ്മളെ ജീവിതം എന്തായിക്കൊണ്ടിരിക്കും? പരിശുദ്ധമായിക്കൊണ്ടിരിക്കും. അപ്പൊ എത്രത്തോളം നമ്മൾ അതിൽ നിന്ന് മാറിയാൽ അത്രത്തോളം നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കും. അതല്ലെങ്കിൽ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? നമ്മള് ആ ആസുരിക സ്വഭാവത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ എന്ത് വരാണ്? ആ ഒരു ബുദ്ധി മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എത്രത്തോളം ഈ 3 കാര്യങ്ങൾ കാമം, ക്രോധം, ലോഭം ഇതിൽ നിന്നും വിട്ടു നിൽക്കുന്നതോ അത്രത്തോളം നമ്മള് പരിശുദ്ധരായിക്കൊണ്ടിരിക്കും. നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി തന്നെത്താനെ തുറന്ന് നമുക്ക് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 കാര്യങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് കർമ്മം ചെയ്ത് പരമപദത്തിലെത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഇത് നമ്മുടെ ശത്രുവാണ്. ഇത് 3 കാമം, ക്രോധം, ലോഭം നമ്മുടെ ശത്രുവാണ്. ആ ശത്രുവിനെ നമ്മൾ കരുതലോടെ നമ്മൾ ഇരിക്കേണ്ടതാണ്. ഈ ശത്രുവിനെ പറ്റി ഓരോ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പൊ എത്രത്തോളം നമ്മൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ ജീവിതം എങ്ങനെയായിട്ട് മാറും? പരിശുദ്ധമായിട്ട് മാറിക്കൊണ്ടിരിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമ്മൾ ഈ വൈദിക ശാസ്ത്രങ്ങളിൽ, നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന നിയമനിബന്ധനകൾ നമുക്ക് അനുസരിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്തിൽ നിന്ന് വിട്ടു നിൽക്കണം? കാമം, ക്രോധം, ലോഭത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. കാരണം അല്ലെങ്കിൽ നമ്മൾ എന്താണ്? നമ്മളെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒട്ടും സമയമില്ല. കാരണം കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട്, അല്ലെ? അപ്പൊ ശാസ്ത്രങ്ങൾ ഒന്ന് നോക്കാൻ പോലും നമുക്ക് അറിയില്ല, പഠിക്കാൻ പോലും നമുക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ 3 കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് ആ ശാസ്ത്രങ്ങളിൽ പറയുന്ന നിബന്ധനകൾ അനുസരിക്കാൻ കഴിയുള്ളൂ. അനുസരിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ആദ്യം നമുക്കത് മനസ്സിലാക്കണം.
മനുഷ്യ ജീവിത നിയന്ത്രണത്തിലുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ മനുഷ്യന്റെ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങൾ സ്വീകരിക്കുക, നമ്മള് ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്താണ് ക്രമേണ നമുക്ക് ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇത് നമ്മൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കാമം, ക്രോധം, ലോഭം നമ്മൾ ഒഴിവാക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും വൈദിക ശാസ്ത്രങ്ങൾ അത് പഠിച്ച് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ശാസ്ത്രങ്ങളിൽ പറയുന്ന പോലെ നമ്മളെ ജീവിതം ക്രമീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എവിടേക്ക് ഉയരാൻ സാധിക്കും? ആധ്യാത്മിക ഉന്നതി നമുക്കുണ്ടാകും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. അങ്ങനെ നമുക്ക് എവിടെ വരെ എത്തണം? കൃഷ്ണാവബോധം വരെ എത്തണം. കൃഷ്ണാവബോധം വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതം സുനിശ്ചിതമാണെന്ന് പറയാം. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്? കൃഷ്ണാവബോധം എന്താണെന്ന് വെച്ചാൽ കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്? ഇത്രയും നമ്മൾ എത്തിയപ്പോ നമുക്ക് എന്താ മനസ്സിലായത്? ഭഗവാന്റെ അടുത്തേക്കുള്ളത് ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാന്റെ നാമം ജപിക്കുക, പ്രസാദം ഭഗവാനുള്ള നാമം ജപിക്കുക, നാമം ജപിക്കാനുള്ള മനസ്സുണ്ടാവുക. അതെ, കൃഷ്ണാവബോധം എന്ന് വെച്ചാല് നമ്മളെ അവബോധം ആരായിരിക്കും? കൃഷ്ണനായിരിക്കുക. അതായത് നമ്മൾ പറയുന്നത് കൃഷ്ണാവബോധം, ആ ഒരു അവബോധം ഭഗവാനായിരിക്കുക എന്ന് പറയാം. നമ്മളൊരു അവബോധം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ചിന്ത എപ്പോഴും നമുക്കത് ഭഗവാനായിരിക്കുക. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആ ചെയ്യുന്ന സമയം മാത്രല്ല, എപ്പോഴും നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവണം? ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം എപ്പോഴും ഉണ്ടാക്കിയെടുക്കുക. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതായത് ഈ കഴിക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ജോലി ചെയ്യുമ്പോഴും, അതായത് 24 മണിക്കൂറും നമ്മുടെ ഉള്ളിൽ ആരായിരിക്കണം? നമ്മളെ അവബോധം ആരായിരിക്കണം? ഭഗവാനായിരിക്കണം. ഭഗവാൻ ഇല്ലാത്ത ഒരു സെക്കൻഡ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കുക. അതായത് നമ്മള് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്ന സമയത്ത് മാത്രമല്ലാത്ത സമയത്ത് നമുക്ക് എന്താണ്? നമ്മുടെ ഉള്ളിലൊരു ബോധം ഉണ്ടായിരിക്കണം, ഭഗവാൻ. അത് മനസ്സിലാക്കുക നമ്മള്. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതായത് ഏതൊരു സമയത്തും ഭഗവാനെ നമ്മൾ മറക്കാതിരിക്കുക, എപ്പോഴും നമ്മൾ ഭഗവാൻ ഓർത്തുകൊണ്ടിരിക്കുക. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അങ്ങനെ കഴിയുന്നവൻ ആരെന്താണ്? വിജയം സുനിശ്ചിതമാണ്. യശാസ്ത്രാവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി നാ സുഖം നാ പരാം ഗതി. ശാസ്ത്ര വിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്കും പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങള് കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത നേടാനോ പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവാനോ സുഖം പോലോ നേടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. നമ്മളെ ശാസ്ത്രങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് നമ്മൾ അതുപോലെ നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം പോണില്ല? അല്ലെങ്കിൽ തന്നിഷ്ടം പോലെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല. പരിപൂർണത എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്? നമുക്കറിയാലോ, നമ്മുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ജീവാത്മാവിനെ ആ പരമാത്മാവുമായിട്ട് കണക്ട് ചെയ്യിക്കുക. അതാണ്. അത് സാധിക്കില്ല. പരമലക്ഷ്യപ്രാപ്തി എന്താണ്? നമുക്ക് പരമപദം പ്രാപിക്കുക. അത് നമുക്ക് സാധിക്കില്ല. സുഖം എന്ന് പറയുന്നത് എന്താണ്? ഏതൊരു സമയത്തും ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നുള്ള നമ്മളൊരു വിശ്വാസം അല്ലെ. നമുക്ക് ഏറ്റവും വലിയൊരു ധൈര്യം നമ്മൾ എന്താണ്? നമ്മളെ ധൈര്യം ഭഗവാൻ ധൈര്യം. ഇപ്രകാരമാണ് ഒരു കുട്ടിക്ക് അച്ഛന്റെ കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖം, സന്തോഷം. എന്താണ്? ഈ ലോകത്തില് അച്ഛനെ പോലെ വേറെ ഒരാളും നമ്മളെ സംരക്ഷിക്കാനില്ല എന്നുള്ളൊരു ബോധം ആർക്കുണ്ട്? ആ കുട്ടിക്കുണ്ട് അല്ലെ. ആ കുട്ടിക്ക് കിട്ടുന്ന ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ഒരു സേഫ്റ്റി എന്ന് പറയുന്നത് അച്ഛന്റെ കൈ പിടിച്ച് നടക്കും, അല്ലെങ്കിൽ അച്ഛൻ കൂടെ ഉണ്ടാകുമ്പോ ഉണ്ടാകുന്നൊരു ഫീൽ ഉണ്ടല്ലോ. അതേപോലെ ആയിരിക്കും ആർക്കുണ്ടാവേണ്ടത്? നമുക്ക് ഉണ്ടാവേണ്ടത്. കാരണം അത് നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് ഇതൊന്നും ഉണ്ടാകില്ല. സുഖം ഉണ്ടാവില്ല, പരിപൂർണത ഉണ്ടാവില്ല, പരമലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മളെ ശാസ്ത്രങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ഫോളോ ചെയ്യാനായിട്ട്, അത് പിന്തുടരാനായിട്ട് നമ്മൾ എല്ലാവരും ബാധ്യസ്ഥരാണ്. അല്ലാത്തവർക്ക് ഇതൊന്നും സാധിക്കില്ല. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് ഓരോ യുഗത്തിലും അല്ലെങ്കിൽ ഓരോ എന്താ പറയണത്, ഓരോ സമയത്ത് ഉള്ളവരുടെ തമ്മിലുള്ള അത് നമുക്ക് പറയുമ്പോ പറയാം. ഒന്നാമത്തെ നമ്മൾ പറയുന്നത് ഏറ്റവും മുകളിൽ തുടങ്ങാം. നമുക്ക് ഇവിടെ 2 ലോകങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നതാണ് ഇവിടെ. അതായത് ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവത്തിനെ കുറിച്ച് പറയാണ്. നമ്മൾ ആദ്യം എങ്ങനെയായിരുന്നു? 2 ലോകങ്ങൾ തമ്മിൽ സത്യയുഗത്തില് എങ്ങനെയായിരുന്നു യുദ്ധം ഉണ്ടായിരുന്നത്? 2 ലോകങ്ങൾ തമ്മിൽ അസുരന്മാരും ദേവന്മാരും തമ്മിലായിരുന്നു എന്തുണ്ടായിരുന്നത്?
യുദ്ധം ഉണ്ടായിരുന്നത് അല്ലെ. അതായത് അവർ തമ്മിലായിരുന്നു വഴക്കുണ്ടായിരുന്നത് ഉണ്ടായിരുന്നത്. അപ്പൊ രണ്ട് ലോകങ്ങൾ തമ്മിൽ, ഭൂമിക്ക് താഴെയും ഭൂമിക്ക് മുകളിലും, അങ്ങനെയല്ല വരുന്നത്, അസുരന്മാരും ദേവന്മാരും, അങ്ങനെ രണ്ടുപേരും. അതാണ് ഫസ്റ്റത്തെ നമ്മൾ കാണുന്നത്. രണ്ടാമത്തിൽ വന്നപ്പോ എന്താണ്, ശ്രീരാമനും രാവണനും വന്നപ്പോ ശ്രീരാമനും രാവണനും തമ്മിൽ. അതെവിടെയാ വരുന്നത്, ഒരേ ലോകത്തിൽ തന്നെ, ഒരേ ലോകത്തിൽ തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായി അല്ലെ. ഒരേ ലോകത്തിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായി. അത് ശ്രീരാമനും രാവണനും വന്നപ്പോ. ആദ്യത്തെ സത്യയുഗത്തിൽ എങ്ങനെയായിരുന്നു, അസുരന്മാരും ദേവന്മാരും രണ്ട് ലോകങ്ങളായിരുന്നു. ഈ രണ്ട് ലോകങ്ങൾ തമ്മിലായിരുന്നു അവിടെ എന്തുണ്ടായിരുന്നത്, ഭൂമിയുടെ മുകളിലുള്ള ലോകം, താഴെയുള്ള ലോകങ്ങളും. അങ്ങനെയാണ് അവർ തമ്മിൽ അവിടെ എന്തുണ്ടായിരുന്നത്, യുദ്ധം ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ത്രേതായുഗം വന്നപ്പോ എങ്ങനെയായിട്ട് മാറി, ശ്രീരാമനും രാവണനും തമ്മില്. അപ്പോ ഒരേ ലോകത്തിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോ എങ്ങനെയായിട്ട് മാറി, രണ്ട് മനുഷ്യന്മാര് തമ്മിലായി. രണ്ട് ഒരേ കുടുംബത്തിലുള്ളവർ തമ്മിലായി. കൗരവരും എന്ന് പറയുന്നത് എന്താണ്, ചേട്ടനും അനിയന്റെ മക്കളാണ് അല്ലെ, ചേട്ടനും അനിയനാണ് കൗരവന്മാരും പാണ്ഡവന്മാരും. അപ്പൊ എന്താണ്, ഒരേ കുടുംബത്തിലായി എന്ത് തർക്കങ്ങളും പ്രശ്നങ്ങളും അല്ലെ. അപ്പൊ ആദ്യം രണ്ട് ലോകങ്ങളിലായിരുന്നു, പിന്നെ അത് രണ്ട് രാജ്യങ്ങളിലായി, പിന്നെ അത് കഴിഞ്ഞപ്പോ എന്തായി, ഒരേ കുടുംബത്തിലായി. ഇപ്പൊ എങ്ങനെയാണ്, ആസുരിക സ്വഭാവം ദൈവിക സ്വഭാവം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ആസുരിക, ആദ്യം എന്താ പറയാ, രണ്ട് ലോകങ്ങളിലായിരുന്നു. ഈ ആസുരന്മാർ ഒരു ലോകത്ത്, ദേവന്മാർ ഒരു ലോകത്തായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോ എന്തായി, രണ്ട് രാജ്യങ്ങളിലായി. അസുരന്മാരുടെ വേറെ രാജ്യം, വേറെ രാജ്യം വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോ എന്താണ്, ആസുരിക സ്വഭാവം ദൈവിക സ്വഭാവം ഒരേ കുടുംബത്തിൽ തന്നെ വന്നു അല്ലെ. നമ്മൾ കലിയുഗം വന്നപ്പോ എങ്ങനെയായി, അത് കലിയുഗം വന്നപ്പോ എങ്ങനെയായത്, നമ്മളിൽ തന്നെ ഒരേ വ്യക്തിയിൽ തന്നെ രണ്ട് സ്വഭാവങ്ങളും രണ്ടും വന്നു. ഈ ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും ഒരു വ്യക്തിയിൽ തന്നെ വന്നു. അപ്പൊ ഓരോ യുഗത്തിലും വരുന്നതിനനുസരിച്ച് ഇപ്പൊ നമ്മൾ ഈ കലിയുഗത്തിൽ വന്നപ്പോ ഒരു വ്യക്തിയിൽ തന്നെയാണ് എന്ത് വരുന്നത്, ആസുരിക സ്വഭാവവും ദൈവിക രണ്ടും വരുന്നത് ഒരു വ്യക്തിയിൽ തന്നെയാണ്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധോ നോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാം. അപ്പൊ നമുക്ക് എന്ത് വേണം, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് എന്തറിയണം, അപ്പൊ ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ആ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ അറിയേണ്ടത് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തെന്നുള്ളത് ആ ശാസ്ത്രങ്ങൾ പ്രകാരം നമ്മൾ മനസ്സിലാക്കുക. ആ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും, ഓട്ടോമാറ്റിക്കലി നമ്മൾ ഉന്നതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം ഈ ശാസ്ത്രങ്ങള്, നമ്മൾ ഈ പറഞ്ഞ ഈ വേദങ്ങൾ എവിടെ നിന്ന് കിട്ടിയതാണ്, നമുക്ക് ഭഗവാനിൽ നിന്ന് വന്നതാണ് ആ വേദങ്ങൾ അല്ലെ. മനുഷ്യമിതമല്ലത്, ഭഗവാനിൽ നിന്ന് വന്നതാണ് ഈ വേദങ്ങളെല്ലാം. അപ്പോ ആ വേദങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ എന്ത് ചെയ്യാ, ആ നിയമങ്ങളും നിബന്ധനകളും എല്ലാം പഠിച്ചറിഞ്ഞ ശേഷം അതനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പ്രാപിക്കാൻ സാധിക്കുള്ളൂ, ഉന്നതി പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ആ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനിക്കണം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് എന്താണ്, നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീത എല്ലാ വേദങ്ങളുടെയും സാരസർവത്വമാണ് ഭഗവത്ഗീത അല്ലെ. നമ്മൾ ഫസ്റ്റത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവത്ഗീത എന്ന് പറഞ്ഞാല് വേദങ്ങളുടെയും സാരസർവസ്വമാണ്. ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവർക്ക് ഈ വേദസംഹിതകൾക്ക് നൽകാവുന്നതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാണ്, കൃഷ്ണാവബോധം ഉൾക്കൊള്ളാൻ സാധിക്കാണ്. ഭഗവാനാണ് പരമമായ ഭോക്താവ്, പിന്നെന്താണ്, ഭഗവാനാണ് എല്ലാവരുടെയും നിയന്താവ്, ഭഗവാനാണ് എല്ലാവരുടെയും നാഥൻ, എല്ലാത്തിന്റെയും ഉൽപ്പത്തി ഭഗവാനിൽ നിന്നാണ്. അങ്ങനെ ഭഗവാനെ കുറിച്ച് നമുക്ക് ആ പരമമായ സത്യം, ആ സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലായി, നമ്മള് ആ കൃഷ്ണാവബോധം നമുക്ക് ഉൾക്കൊണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും. നമുക്ക് ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ തത്വത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ
ആ വേദശാസ്ത്രങ്ങൾക്ക്, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാതും നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അറിവ് നേടിക്കഴിഞ്ഞു എന്ന് പറയാം. കാരണം എല്ലാ വേദങ്ങളും നമ്മൾ എങ്ങോട്ടാണ് നയിക്കുന്നത്? ഭഗവാനിലേക്കാണ് നയിക്കുന്നത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. അങ്ങനെ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് നേടിക്കഴിഞ്ഞു? ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജ്ഞാനം നേടിയെന്ന് പറയാനായിട്ട് സാധിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കി തന്നു. നമുക്കറിയാം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. മന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചത്. ഇപ്പൊ കലിയുഗത്തിലെ ഭഗവാന്റെ തന്നെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു, അല്ലെ? 539 വർഷങ്ങൾക്ക് മുന്നാണ് അദ്ദേഹം ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞു തന്നത് നമുക്ക്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും ഭഗവാന്റെ പ്രസാദം കഴിക്കാനും. കാരണം ഭയങ്കര ബുദ്ധിമുട്ടുള്ളതും കഷ്ടപ്പാടുള്ള കാര്യം നമ്മളോട് ചെയ്യാൻ പറഞ്ഞില്ല ഭഗവാന്റെ അവതാരമായിട്ട് വന്നിട്ട്. കാരണം കലിയുഗത്തിലെ ജനങ്ങള് ഏത് വിധത്തിലായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉപദേശിച്ചത്? ഒന്ന്, നാമം ജപിക്കാനായിട്ട്, ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട്, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം. ഈ 3 കാര്യങ്ങളെ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലെ? അല്ലാതെ വിഗ്രഹാരാധന ചെയ്യാനോ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനോ തപസ് ചെയ്യാനോ ഒന്നും നമ്മളോട് പറഞ്ഞില്ല. ആകെ പറഞ്ഞത് എന്താണ്? പ്രസാദം, ഭക്ഷണം കഴിക്കാനും നാമം ജപിക്കാനും ഭഗവാന്റെ സേവനം ചെയ്യാൻ. അതായത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കാവുന്ന കാര്യങ്ങൾ, അതായത് കലിയുഗത്തിലെ ജനങ്ങൾക്ക് പ്രാക്ടിക്കലി ചെയ്യാൻ സാധിക്കാവുന്ന കാര്യങ്ങളെ പറഞ്ഞത്. കുറെ വേദങ്ങൾ കാണാതെ പഠിക്കാനോ അങ്ങനത്തെ മന്ത്രങ്ങൾ ഉരുവിടാനോ ഒന്നും നമ്മളോട് പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? കാരണം കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ആർക്കറിയാം? ഭഗവാന്റെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു, അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞത്. ഒന്ന്, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതില് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും? കാമക്രോധങ്ങളെ. കാമക്രോധത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കാം നമുക്ക് അതിലൂടെ. ഇന്ദ്രിയ നിഗ്രഹമാണ്. ഏത് ഇന്ദ്രിയത്തിനാണ്? ആസുരിക സ്വഭാവങ്ങളെ, ആശ്രിക സ്വഭാവങ്ങളെ മാറ്റാൻ പറ്റും. നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ ക്ലാസ് അധ്യായത്തിന്റെ ഉള്ളിൽ കയറിയിരിക്കുക. നാമം ജപിക്കും, ഭഗവത് പ്രസാദം കഴിക്കുമ്പോൾ നമ്മുടെ ഏത് ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും? നമ്മുടെ മനസ്സിനെ. നമ്മുടെ മനസ്സിനെ. നിങ്ങൾ അത്ര ഒന്നും ചിന്തിക്കേണ്ട, അല്ലാതെ നോർമലി ചിന്തിച്ചു നോക്കിയേ. ഏത് ഇന്ദ്രിയം കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്? നാവ് കൊണ്ട്. ഭഗവാന്റെ നാമം ജപിച്ച, ഭഗവാന്റെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും? ഏറ്റവും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇന്ദ്രിയം ഏതാണ്? നാവാണ്, അല്ലെ? കാരണം അതുകൊണ്ടാണ് ഭഗവാൻ അതോരണം തന്നത്. ബാക്കി നോക്കിയ 2 കണ്ണ് തന്നിട്ടുണ്ട് നമുക്ക്, അല്ലെ? 2 കണ്ണ് തന്നിട്ടുണ്ട്. കാണുന്നത് എല്ലാ കാര്യം ഒരു കാര്യം തന്നെയല്ലേ നമ്മ കാണുന്നത്? 2 കണ്ണുകൊണ്ട് സെപ്പറേറ്റ് ഉണ്ടോ? ഇല്ല. നമ്മ ഒരു കണ്ണുകൊണ്ട് 2 കണ്ണുകൊണ്ടും കാണുന്നത് ഒരേ കാര്യങ്ങൾ തന്നെ. 2 ചെവി കൊണ്ട് കേൾക്കുന്നത് ഒരേ കാര്യങ്ങൾ തന്നെ. പക്ഷെ 2 മൂക്കിന് 2 ദ്വാരം തന്നിട്ടുണ്ട്. ഒരേ ശ്വസിക്കുന്നത് ഒക്കെ ഒന്ന് തന്നെയല്ലേ നമ്മള്? പക്ഷെ 2 നാവ് ശരിക്കും എന്താണ്? 2 പ്രവൃത്തി ചെയ്തുകൊണ്ട്, ഒന്ന് ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, സംസാരിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും നമുക്ക് 2 നാവ് തരേണ്ടതായിരുന്നു, അല്ലെ ഭഗവാൻ? പക്ഷെ ഭഗവാൻ അറിയാം അത് ഭയങ്കര പ്രോബ്ലം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് തന്നു ഭഗവാൻ? ഒരെണ്ണം തന്നു. അപ്പൊ അതിനെ നിയന്ത്രിക്കാനായിട്ടാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞെന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, അതുപോലെ തന്നെ നമ്മൾ എന്തും ചെയ്യാം? പ്രസാദവും കഴിക്കാം. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നാവിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാല് ബാക്കിയുള്ള ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് എളുപ്പമാണ്. അതായത് നേർരേഖയിൽ വരുന്ന നമ്മളെ ഏറ്റവും ടോപ്പിൽ വരുന്ന ഇന്ദ്രിയാണ് നമ്മുടെ നാവ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ്? നാവ് കഴിഞ്ഞിട്ട് ഉദരം, ഉപസ്ഥം, അതായത് നമ്മുടെ ജനനേന്ദ്രിയങ്ങള്, പിന്നെ നമ്മുടെ ഉദരം. ഈ 3 എണ്ണം വരുന്നത് നേർരേഖയിലാണ് വരുന്നത്, അല്ലെ? ഈ 3 നമ്മളെ ഇന്ദ്രിയങ്ങൾ വരുന്നത്. ഇതില് നാവിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉദരത്തിനെയും നമ്മളെ ജനനേന്ദ്രിയത്തിനെയും ഉൽപാദനേന്ദ്രിയങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം നിയന്ത്രിക്കേണ്ടത് എന്താണ്? നാവ്. അത് നിയന്ത്രിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കുന്നതിലൂടെ, അതുപോലെ തന്നെ ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ ഭഗവത് സേവനം ചെയ്തു കഴിഞ്ഞാല് നമുക്ക് നമ്മളെ എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക്
ഭക്തിയിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അത് ഹരേ കൃഷ്ണ. പറഞ്ഞിരിക്കുന്നതാണ്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, ശാസ്ത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കിന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു കാര്യം കൂടി ഇതിലുണ്ട്, നമ്മളെ ഈ ഭക്തരായിട്ടുള്ള ജീവാത്മാക്കൾക്ക് കാണുന്ന 4 ന്യൂനതകളും കൂടി അധ്യായത്തിൽ പറഞ്ഞിരുന്നുണ്ട്. ഒന്നാമത്തെ ന്യൂനത നമുക്ക് പറയുന്നത്, നമ്മളില് പറയണത് നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമാണെന്നാ പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ് അപൂർണമാണ്? നമ്മളൊരു പിക്ചർ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ആപ്പിള് മുറിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഒരു സൈഡ് നമുക്ക് നോക്കുമ്പോൾ എന്താണ് നല്ലതായിട്ട് തോന്നും, അതിന്റെ ബാക്ക് സൈഡിൽ അത് മുറിച്ച് വെച്ചാൽ നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ? അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ് അപൂർണമാണ്. നമുക്ക് ഒന്നിന്റെയും എല്ലാ വശവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്ക് എപ്പോഴും എന്ത് പറ്റുള്ളൂ, ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? അങ്ങനെ അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണെന്ന് പറയാം. പിന്നെ രണ്ടാമത്തത് വഞ്ചനാ പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത നമുക്ക് കൂടുതലാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് തെറ്റ് വരുത്താനുള്ള പ്രവണത, നമ്മൾ ചെയ്യുന്നതിൽ നമുക്ക് എന്താണ് തെറ്റുകൾ വരുത്താനുള്ള പ്രവണത നമുക്ക് കൂടുതലാണ്. നാലാമത്തത് വ്യാമോഹം, മായയിൽ പെടാനായിട്ട് മായയിൽ വശംവദനാകുന്നവരാണ് നമ്മൾ. നമുക്കിപ്പോ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ മാറിപ്പോകും. ഈ 4 ന്യൂനതകള് നമുക്ക് മനുഷ്യർക്കുള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ് ഈ 4 ന്യൂനതകൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ മറികടക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ശ്രമിക്കുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് മനുഷ്യ ജീവിതത്തിന് ഏറ്റവും വലിയൊരു അപാകത അല്ലെങ്കിൽ നമുക്ക് അപരാധം എന്ന് പറയുന്നത്, നമ്മൾ ഈ കലിയുഗത്തിനെ സംബന്ധിച്ച് നമുക്ക് ഈ ശാസ്ത്രങ്ങളെ കുറിച്ചിട്ടുള്ള അറിവില്ലായ്കയാണ് നമ്മുടെ ഏറ്റവും വലിയ ദോഷം. നമുക്ക് ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്ക, അതാണ് നമ്മളെ കൊണ്ട് ഇത് മുഴുവനും ചെയ്യിക്കുന്നത്. നമ്മളെ അറിവില്ലായ്മയാണ് നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്, അജ്ഞാനം. അതുകൊണ്ടാണ് നമുക്ക് ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മൾ എന്തിലേക്ക് പോകുന്നത്, നമ്മൾ എല്ലാ വീഴ്ചയ്ക്കും, നമുക്ക് ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം എന്തുകൊണ്ടാണ്, അറിവില്ലായ്മ. അതായത് ഭഗവാനെ കുറിച്ച് അറിവ് തരുന്ന ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ, അതാണ് നമ്മുടെ എല്ലാ വീഴ്ചയ്ക്കും, ഇപ്പൊ മനുഷ്യർക്ക് ഉണ്ടാകുന്ന എല്ലാ വീഴ്ചയ്ക്കും കാരണം അതാണെന്നാണ് ഈ അധ്യായത്തിൽ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ അതിലേക്ക് മാറാൻ ശ്രമിക്കുക. നമ്മൾ ശാസ്ത്രങ്ങൾ എന്ന് വെച്ചപ്പോ നമുക്ക് ഭഗവത്ഗീത മാത്രം മതി. നമ്മളെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത, നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങള് നമുക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുന്ന നമ്മൾ ഫോളോ ചെയ്യാൻ നോക്കാം, തിരുത്താൻ സാധിക്കുന്ന നമ്മൾ പതുക്കെ തിരുത്തി കൊണ്ടുവരാൻ നോക്കാം, നമുക്ക് ഇല്ലാത്തത് നമുക്ക് പതുക്കെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അങ്ങനെ നമുക്ക് ഓരോരോ കാര്യങ്ങളിലൂടെ നമുക്ക് പതുക്കെ മാറ്റാനായിട്ട് സാധിക്കും, മാറാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്യാം. അപ്പൊ അതിന് ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഉപദേശം അത് നമ്മൾ മനസ്സിൽ വെക്കുക. ഒന്ന്, ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ പ്രസാദം കഴിക്കണം, പിന്നെ അതുപോലെ തന്നെ ഭഗവത് സേവനം ചെയ്യണം. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. ഇത് 3 നമുക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം കലിയുഗത്തിലെ കുറെ പോരായ്മകൾ നമുക്കുണ്ട്. അപ്പൊ നമുക്ക് കുറെ ശാസ്ത്രങ്ങൾ പഠിക്കാനോ, കുറെ ഇപ്പൊ ആരാധനകൾ, ഇപ്പൊ നമ്മൾ വിഗ്രഹാരാധനകളൊക്കെ ചെയ്യാനായിട്ട് എന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കാത്തത്? കാരണം കലിയുഗത്തിൽ ഇപ്പൊ കഴിഞ്ഞ യുഗത്തിൽ നമുക്കറിയാം വിഗ്രഹാരാധനയായിരുന്നു അല്ലെ പറഞ്ഞിരുന്നത്. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇപ്പൊ നമ്മൾ ചെയ്തു പോണ്. പക്ഷെ പ്രോബ്ലം എന്താ വരുന്നത്, നമുക്കറിയാം ഇപ്പൊ അമ്പലത്തിൽ നമ്മൾ പുഷ്പാഞ്ജലിക്ക് കൊടുത്തു എന്ന് വിചാരിക്കൂ, അവിടെ ഉപയോഗിക്കുന്ന പുഷ്പം ശുദ്ധമായിരിക്കണം എന്നില്ല. ഉപയോഗിക്കുന്ന നെയ്യ് നമുക്ക് തന്നെ അറിയാം, മാർക്കറ്റിൽ കിട്ടുന്ന നെയ്യുകൾ പല രീതിയിലുള്ള, നമുക്ക് ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നതല്ല, നല്ലതല്ല കിട്ടുന്നത്. ചെയ്യുന്ന വ്യക്തിക്ക് ആ പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല. കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞു ബ്രാഹ്മണ കുലത്തിലുള്ളവര് അല്ലെങ്കിൽ എന്താ പറയാ ആ രീതിയിലുള്ളവരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അവര് ജന്മം കൊണ്ടല്ല, ഒരു കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണനാകേണ്ടത്. അതില്ലെങ്കിൽ അവരിൽ എന്ത് വരുന്നില്ല, ആ ചെയ്യുന്ന വ്യക്തിക്ക് പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല, ഉപയോഗിക്കുന്ന വസ്തുക്കളൊന്നും പരിശുദ്ധമായിരിക്കണമെന്നില്ല. അപ്പൊ എന്താണ്, ആ ചെയ്യുന്നതിന് യാതൊരു കാര്യമില്ല. അതിനേക്കാളും നന്നായിട്ട് ആർക്ക് ചെയ്യാൻ സാധിക്കും, നമുക്ക് നമ്മളെ വീട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒരു നെയ് വിളക്ക് വെക്കണമെങ്കിൽ നമ്മളെ വീട്ടിൽ നമുക്ക് നെയ് വിളക്ക് വെക്കാം. ഒരു പായസം, ഭഗവാന് പായസം കഴിക്കണമെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ ഭഗവാന് പായസം ഉണ്ടാക്കി വെക്കും. ഇത് നമുക്ക് കാരണം വെച്ചാൽ നമ്മളത് ഭഗവാന് കൊടുക്കണം, നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇപ്പോ കലിയുഗത്തിൽ തമ്മിൽ എന്തില്ല, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആത്മാർത്ഥത ഇല്ല, ഒരു സ്നേഹമില്ല. ഇപ്പൊ നമ്മൾ തന്നെ മനസ്സിലാക്കിയതാ കലിയുഗത്തിലെ ജനങ്ങളുടെ അത് കുറ്റല്ല. കലിയുഗത്തിൽ നമ്മളൊക്കെ ജനിച്ചിരിക്കുന്ന അങ്ങനെയുള്ളവരാണ് നമ്മൾ വന്ന് ഈ യുഗത്തിൽ, അല്ലെങ്കിൽ നമ്മൾ സത്യയുഗത്തിലൊക്കെ പോയിട്ട് ജനിച്ചേനായിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ കലിയുഗത്തിൽ വന്നത് അതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, നമുക്ക് നമ്മളെ പോരായ്മകൾ നമ്മളെ മീൻസ് എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ നമുക്ക് അതിൽ നിന്ന് മാറ്റം വരാൻ സാധിക്കും അതിലേക്ക് നമ്മൾ തിരിയാൻ ശ്രമിക്കുക.
ഇതിന് ഫസ്റ്റ് നമുക്ക് അറിയേണ്ടത് ഭഗവാനെ കുറിച്ച് അറിയാമെന്ന് മാത്രമാണ്. കാരണം അതറിയാത്തത് കൊണ്ടാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചയ്ക്കും കാരണമായിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കുറേശ്ശെ നമ്മൾ അത് മനസ്സിലാക്കി അതിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. പിതായ ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. നല്ല രഥയായിരുന്നു അല്ലേ അത്? ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം തന്നെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. ക്വസ്റ്റ്യൻ ആൻസറിൽ ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ. ഇതാണ് നമുക്ക് നോക്കേണ്ടത് അല്ലെ. 26 ഗുണങ്ങൾ. ടിക്കറ്റ് ഇത് എഴുതി വെച്ച് പോകാണ്ട് നോക്കാം. ടിക്കറ്റ് നോക്കാം എത്ര ഗുണം നമുക്ക് ഉണ്ടെന്ന്. എന്നിട്ട് അപ്പൊ നമുക്ക് നോക്കാം ടിക്കറ്റ് ഇടാൻ വല്ലതുണ്ടോന്ന് ആദ്യം നോക്കാം. നമുക്ക് ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് പോകാം. ഇല്ലാത്ത നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഇത് ഉണ്ടല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ 26 നമ്മള് കാരണം ആസുരിക സ്വഭാവത്തിലുള്ളവരാരും ഇതിലില്ല നമുക്ക് ഉറപ്പ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ക്ലാസ്സിൽ ആരും ഇരിക്കില്ല അല്ലെങ്കിൽ നമ്മള്. അപ്പൊ അതുകൊണ്ട് അത് പേടിക്കണ്ടായിരിക്കും. അതെന്തായാലും ഇല്ല. അപ്പൊ പക്ഷെ ഇതില് നമുക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ടാവില്ല. അത് ഉറപ്പായിരിക്കുമല്ലോ നമുക്ക് ചെയ്യാം. അപ്പൊ ആസുരിക നമുക്ക് നോക്കണ്ട. അത് നമുക്ക് ടെൻഷൻ ഇല്ല അവർക്കും. അപ്പൊ അർജുന ഭഗവാനോട് പറഞ്ഞ പോലെ ദൈവിക ഗുണത്തിൽ പിറന്നത് കൊണ്ടാണ് നമ്മളിപ്പോ ഈ ക്ലാസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആ ഒരു സമയം നമ്മൾ തെരഞ്ഞെടുക്കുന്നത് ആ ഗുണത്തിലുള്ളവർ തന്നെയാണ്. അതിനൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അപ്പുറത്തെ സൈഡ് നമുക്ക് നോക്കണ്ട. നമുക്ക് ഒരു ഭാഗം മാത്രം നോക്കിയാൽ അപ്പൊ ഒരു കാര്യം ക്ലിയർ ആയി. നമ്മൾ അസുരന്മാരല്ല എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയി. ഇനി ഇപ്പുറത്തെ ഭാഗം മാത്രം നമുക്ക് നോക്കണ്ട. അപ്പൊ ഇതിൽ 26 ഗുണങ്ങൾ ഭഗവാൻ പറയുന്നുണ്ട്. ആ 26 ഗുണങ്ങളില് നമ്മൾ നോക്കാം ഏതൊക്കെയാണ് നമുക്കുള്ളത്. എന്നിട്ട് ഉള്ളത് ടിക്കട. എന്നിട്ട് എത്ര എണ്ണം കിട്ടുന്നുണ്ട് നോക്കാം. 50% നോക്കാം നമുക്ക് അതില്. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇല്ലാത്തത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചിലത് നമുക്കൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യേണ്ടി വരും അല്ലെ. കുറച്ചൊക്കെ നമുക്ക് ഉണ്ടാവും. കുറേശ്ശെ ഉണ്ടാവും നമുക്ക് അതില്. അപ്പൊ അത് നല്ല രീതിയിൽ ആക്കി കൊണ്ടുവരാനായിട്ട് നമുക്ക് അതിൽ വേണ്ടാത്തത് വല്ലതുണ്ടെങ്കിൽ നമ്മൾ അത് കളയാനും നോക്കാം. വേണ്ടാത്തതുണ്ടെങ്കിൽ അത് മാറ്റം ചെയ്യാം നമുക്ക്. അപ്പൊ ഏതൊക്കെയാണ് 26 ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞത്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തെ വെറുപ്പ്, ജീവങ്ങളോട് കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിര നിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാജ്ഞയില്ലായ്മ. ഇതെല്ലാം ദിവ്യപ്രകൃതിയിൽ അനുഗ്രഹീത 26 ഗുണങ്ങളാണ് അല്ലെ. ഇതെന്നും വായിച്ചു വെക്കാൻ മതി. 26 ഗുണങ്ങൾ ഡെയിലി വായിച്ചു വെക്കാൻ തന്നെ നമുക്ക് ഉള്ളിലൊരു കുത്ത് വന്നു തുടങ്ങും. ഈശ്വര ഇതൊക്കെ ഉണ്ടാക്കണമല്ലോ. അല്ലെങ്കിൽ ഇത് മറന്നു പോകും നമ്മൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പൊ ഒന്നാമത്തത് അത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണം. അല്ലെ. 20ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ആരെ കുറിച്ചാ പറയുന്നത്? ആസുരിക അല്ലേ? എന്താ പറഞ്ഞത്? ഭഗവാൻ ആസുരിക സ്വഭാവത്തിലുള്ളവര് അവരൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് വരുന്നില്ല. അവരെ വീണ്ടും വീണ്ടും എന്താണ് ജന്മം എടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. അത് ആസുര സ്വഭാവത്തിലുള്ളവര് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. അവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്കൊരു സംശയം വന്നില്ലല്ലോ ഇവിടെ? ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ചോദിക്കാം. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? ക്രോധം, ലോഭം അല്ലെ. ഭക്തനായ ജീവനാവിൽ കാണുന്ന ദോഷങ്ങൾ ഏതൊക്കെയാണ്? 3 ഇതിൽ പറഞ്ഞു ചോദിച്ചോളൂ. 4 ദോഷങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? കാമക്രോധലോഭം. അത് അല്ലല്ല. ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. വഞ്ചന പ്രവണത, പ്രവണത, വ്യാമോഹം. അതായത് ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. പിന്നെ വഞ്ചനാ പ്രവണതയുണ്ട്, തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്, പിന്നെ മായാമോഹം, ശീലം. പിന്നെ മനുഷ്യ സമൂഹത്തിലുള്ള എല്ലാ വീഴ്ചയ്ക്കും കാരണം എന്താണ്? അത് നമ്മൾ പറഞ്ഞു. ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ. ഭഗവാനെ കുറിച്ച് തരുന്ന ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മൾ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം. പിന്നെ ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്?
നാമം ഭഗവാന്റെ നാമം ജപിക്കുക, ജപിക്കുക, പ്രസാദം കഴിക്കുക, പ്രസാദം ഭക്ഷിക്കുക, ഭഗവത് സേവനം ചെയ്യുക. ഭഗവത് സേവനം ചെയ്യുക. അല്ലെ? 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, പിന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. ഇത് 3 നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലെ? അപ്പൊ പ്രസാദം കഴിക്കാനായിട്ട് മാത്രം നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നുണ്ടാവും. അതിന് നമ്മൾ എന്ത് ചെയ്യാം? ഫ്രൂട്ട്സ് മേടിച്ച് ഓഫർ ചെയ്യും. ഫ്രൂട്ട്സ്, കാരണം ഇപ്പൊ നോൺ വെജ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ വീട്ടിൽ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഫ്രൂട്ട്സ് മേടിച്ചിട്ട് രാവിലെ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് ഭഗവാന് ഒരു വാഴയിലോ ഒരു തുളസിയില ഇട്ടിട്ട് ഭഗവാന് ഫ്രൂട്ട്സ് വെക്കുക, എല്ലാവരും കഴിക്കുക. അപ്പൊ എന്തായി? ഡെയിലി നമ്മൾ പ്രസാദം കഴിക്കും. അപ്പൊ അത് കഴിച്ച് കഴിയുമ്പോ ഓട്ടോമാറ്റിക്കലി വീട്ടിൽ എന്ത് ഉണ്ടാക്കാൻ പറ്റും? ഭഗവാന് പ്രസാദം ഉണ്ടാക്കി ഓഫർ ചെയ്യാൻ പറ്റും. അത് ഭഗവാൻ ചെയ്തു, നമ്മൾ ചെയ്യേണ്ടത്. അത് തന്നെത്താനെ മാർക്ക് തരും, ഭഗവാൻ ചെയ്തു തരും. ഭഗവാൻ ഒന്ന് കയറ്റി കൊടുത്താൽ മതി അവിടെ, ബാക്കി പിന്നെ ഭഗവാൻ നോക്കിക്കോളും. നമുക്കറിയില്ലേ ബദ്രീനാഥില് ഭഗവാൻ ആദ്യം എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഭഗവാൻ എവിടെയായിരുന്നു ഇരുന്നത്? പറഞ്ഞില്ലായിരുന്നു. ആദ്യം എവിടെയായിരുന്നു? ബദ്രിയിലല്ല, കേദാറിലായിരുന്നു. അല്ല, ബദ്രിയിലായിരുന്നു. ബദ്രിയിലായിരുന്നു. ആദ്യം ഭഗവാൻ അല്ലെ? കുട്ടിയായിട്ട് വന്നിട്ട് അവിടെ ചോദിക്കാന്ന്, എനിക്ക് ഇവിടെ ഇത്തിരി സ്ഥലം ചോദിക്കും, ഇത്തിരി സ്ഥലം. അപ്പൊ മഹാദേവൻ ഭഗവാനാണെന്നുള്ളത്. ഇപ്പൊ പാർവതി ദേവി മഹാദേവൻ പറയും ഇവിടെ സ്ഥലം തരില്ല. അപ്പൊ ഇത്രയും തണുപ്പത്ത് വന്നിട്ട് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാണെന്ന് ചോദിക്കും. അപ്പൊ പാർവതി ദേവി പറയും ഒരു പാവം കുട്ടിയല്ലേ, ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. മഹാദേവൻ പറയും വേണ്ട, പ്രശ്നമാണ്, കയറ്റി കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറയും. നമുക്ക് കയറ്റാൻ പറ്റില്ല, കയറ്റി കഴിഞ്ഞ ആളെ സ്ഥലമായിട്ട് മാറ്റും. അപ്പൊ പാർവതി ഒരു കുട്ടിയല്ലേ, കുഴപ്പമില്ലാന്ന്. അങ്ങനെ അവിടെ ഇരുന്നോളാൻ പറഞ്ഞിട്ട് ഇവര് കുളിക്കാനായിട്ട് പോകും, മഹാദേവനും പാർവതി ദേവി. പോയിട്ട് വരും, അവിടെ അടച്ചിട്ട് പറയും ഇത് എന്റെ സ്ഥലം, നിങ്ങൾ വേറെ നോക്കിക്കോളാൻ പറയും. അങ്ങനെയാണ് ഭഗവാൻ എവിടെ വന്നിരുന്നത്? ബദ്രിയിൽ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മഹാദേവൻ അപ്പൊ എവിടേക്ക് പോയി? അതിന്റെ പോയി. അങ്ങനെ ഭഗവാൻ ബദ്രിനാഥിലിരുന്ന് ബദ്രിനാഥനായിട്ട്. അപ്പൊ ഭഗവാൻ അങ്ങനെയാണ്, നമ്മൾ ഒരിത്തിരി സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ. ഗുരുവായൂരും അതേപോലെ തന്നെയല്ലേ? മമ്മിയൂരിപ്പം ആദ്യം എവിടെയായിരുന്നു? നമ്മള് ഗുരുവായൂരായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ മമ്മിയൂര് പിന്നെ മഹാദേവൻ പറയാണ് ഇതാണ് നല്ല സ്ഥലം എന്ന് പറഞ്ഞിട്ട് മഹാദേവൻ മാറിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗുരുവായൂര് ഭഗവാൻ വന്നിരുന്നു. അപ്പൊ നമ്മളെ വീട്ടിലും കുറച്ച് സ്ഥലം കൊടുത്താൽ മതി, പിന്നെ ഭഗവാൻ അനുസരിച്ച് നമ്മളെ മുഴുവൻ ശരിയാക്കി തന്നോളൂ ഭഗവാൻ. അത് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മഹാദേവന്റെ അടുത്ത് ഭഗവാൻ ചെയ്യുന്ന വെച്ചാൽ പിന്നെ നമ്മളൊന്നും അല്ലല്ലോ, നമ്മളൊക്കെ ശരിയാക്കി തന്നോളൂ. അപ്പൊ കലിയുഗത്തില് ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? മനുഷ്യരുടെ ഉള്ളിൽ തന്നെയാണ്, വ്യക്തി തന്നെയാണ്. നമ്മളിൽ തന്നെയാണ് രണ്ടും. കലിയുഗത്തില്